ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് ടിപ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനുള്ള ഒരു ഉദ്ദേശം എന്നുള്ളത്, പോലീസ് കോൺസ്റ്റബിൾ എക്സാം എഴുതി ഫിസിക്കൽ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു നിർദ്ദേശപ്രകാരം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പല കോണിൽ നിന്നായിട്ടും വിളിക്കുകയുണ്ടായി. എല്ലാവരും വളരെയധികം ആശങ്കയിലാണ്. കാരണം LDC LGS ഷോർട്ട് ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. വളരെയധികം വലിയൊരു കട്ട് ഓഫ് ആണ് അതിൽ വന്നിട്ടുള്ളത്. ആയതിനാൽ തന്നെ നിലവിൽ ഫോഴ്സിൻ്റെ എക്സാമൊക്കെ എഴുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കട്ട് ഓഫ് കൂടുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്നുള്ളത്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്, ഞങ്ങളുടെ കണ്ടെത്തലുകളാണ്. മുമ്പ് ചെയ്തിട്ടുള്ള ഒരു കട്ട് ഓഫ് വീഡിയോ, ഞങ്ങൾ ചെയ്തിട്ടുള്ളതും മറ്റുള്ളവർ ചെയ്തിട്ടുള്ളതും ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് PSC കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫോഴ്സിൻ്റെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പോലീസിൻ്റെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ കണ്ടെത്തൽ എന്ന് പറയുന്നത് ആ കണ്ടെത്തലുകളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള LDC LGS തസ്തികയുടെ ഷോർട്ട് ലിസ്റ്റ് 12 ജില്ലകളിലും 70+ കടന്നു പോയിട്ടുണ്ട്. എല്ലാവരും തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളത് 50+ ആയിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടാണ് PSC ഈ ഒരു തീരുമാനം ഉണ്ടായത്. അതിൽ പുനഃപരിശോധന ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്, അറിയില്ല. ഇന്ന് 9-ാം തീയതിയാണ്, ഇന്ന് പ്രതിഷേധം നടക്കുന്നുണ്ട്. പല ജില്ലകളും അതിൻ്റെ നിവേദനം നൽകിയിട്ടുണ്ട്. പല കോണിൽ നിന്നും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പല മീഡിയാസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താകും എന്നുള്ളത് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കാണേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും നമ്മളിതിൽ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. മുമ്പ് ചെയ്തിട്ടുള്ള പ്രതിഷേധങ്ങളുടെ പരിണിത ഫലമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള തീരുമാനത്തിൽ PSC സർക്കാരും എത്തിയിരിക്കുന്നത്. മുമ്പ് ചെയ്ത സമരങ്ങളൊക്കെ സർക്കാരിന് വളരെയധികം തിരിച്ചടികളാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്രാവശ്യം വളരെ ചുരുക്കം ആളുകളെ മാത്രം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ പോലീസ് കോൺസ്റ്റബിൾ എന്നുള്ള ഒരു തസ്തിക നിലവിൽ 2019 വിളിച്ച ഈ നോട്ടിഫിക്കേഷൻ, ഇതിൻ്റെ പ്രിലിംസ് മെയിൻസ് ഒക്കെ കഴിഞ്ഞ് 2022 2019 വിളിച്ചത്, 2020 എക്സാം നടത്തി മെയിൻ ലിസ്റ്റ് വരേണ്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പക്ഷേ ഇത്രയും നീണ്ടു പോയത് കാരണം എല്ലാവർക്കും അറിയാമല്ലോ, കൊറോണയാണ്. അപ്പോൾ വളരെയധികം റിട്ടയർമെൻ്റ് നടന്നു കഴിഞ്ഞു. നിലവിൽ 2022-23 വർഷങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് റിട്ടയർമെൻ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിലവിൽ സേനയിൽ ആൾ കുറവാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം കട്ട് ഓഫ് വരാത്ത ഒരു സാഹചര്യമായിരിക്കും മിക്കവാറും പോലീസ് കോൺസ്റ്റബിൾ എന്നുള്ള തസ്തികയ്ക്ക് വരിക. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് സമകാലിക കേരളത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളും സംഘർഷങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു ബറ്റാലിയനിൽ നിന്നും പോലീസുകാരെ ഇറക്കുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ അങ്ങനെ ഇറക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് ഇവിടെ സേനയിൽ ആളുകൾ വളരെ കുറവാണ്. ഒരുപാട് വിരമിക്കൽ നടന്നു കഴിഞ്ഞു, ഇനിയും നടക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മുമ്പത്തേക്കാളും കൂടുതൽ സേനയിൽ ആളുകളെ ഉൾപ്പെടുത്താൻ
സർക്കാരും പി എസ് സിയും ശ്രമിക്കും എന്നുള്ളതാണ്, ശ്രമിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. കാരണം എൽ ഡി സി എൽ ജി എസ് തസ്തികയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മുൻപ് വന്നിട്ടുള്ള ഇപ്പോഴും നടക്കുന്ന പിൻവാതിൽ നിയമനം എന്നുള്ളത് ഈ രണ്ട് തസ്തിക ഇതുപോലത്തെ തസ്തികയിൽ മാത്രമേ നടക്കൂ. ഫോഴ്സിൻ്റെ ഇതിൽ ഒരിക്കലും ഒരു പിൻവാതിൽ നിയമനം നടക്കാൻ സാധ്യതയില്ല. പിന്നെ നിയമനം നടക്കുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിന് 1%, ചെറിയൊരു ശതമാനം, അല്ലാതെ സ്പോർട്സ് കോട്ടയിൽ എപ്പോഴെങ്കിലും വിളിക്കുന്ന ചെറിയൊരു ശതമാനം ആളുകളെ മാത്രമാണ്. അപ്പോൾ പോലീസ് സേനയിൽ ആളുകൾ എടുക്കണമെങ്കിൽ പി എസ് സി എക്സാം നടത്തി ഷോർട്ട് ലിസ്റ്റ് ഇട്ട് ഫിസിക്കലും മെഡിക്കലും നടത്തി മെയിൻ ലിസ്റ്റ് ഇട്ട് ഇങ്ങനെ വേണം ആളുകളെ എടുക്കാൻ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഇവിടെ നടക്കൂ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലീസ് കോൺസ്റ്റബിൾ എന്നുള്ള തസ്തികയ്ക്ക് ആളുകളെ ചുരുക്കുക എന്നുള്ളത് വളരെയധികം പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും വളരെ ആശങ്കയോടെ നമ്മൾ വിളിക്കുമ്പോൾ, നമ്മൾ വിളിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, സേനയിൽ ആളുകൾ വേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, സർക്കാരിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഏതൊരു തസ്തികയിൽ കുറച്ചാലും സേനയിൽ എന്തായാലും ആളുകൾ വേണം. അപ്പോൾ ഇത്രയും ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തെയും ഇനി വരാൻ പോകുന്ന 2 വർഷത്തെയും കൂടി നടക്കുന്ന ഒഴിവുകൾ മൊത്തമായിട്ടും നികത്താൻ സർക്കാരും പി എസ് സിയും ശ്രമിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണ്ടെത്തൽ. ഇനി ഇതിന് വിപരീതമായിട്ട് വല്ലതും നടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഒരിക്കലും മറ്റുള്ളവർ, ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ 100% ശരിയായിക്കൊള്ളണമെന്നില്ല. എന്നാലും ഞങ്ങളുടെ ഒരു സർവേ പ്രകാരമാണ് ഞങ്ങൾ പറയുന്നത്, ഉദ്യോഗാർത്ഥികൾ ആശങ്കയില്ലാതെ ഒരു നിശ്ചിത മാർഗം, ഇതിന് മുമ്പ് ഞങ്ങൾ കട്ട് ഓഫ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു വിലയിരുത്തൽ എത്തിയിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുക. എല്ലാവരും തന്നെ ഫിസിക്കലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ഫയർമാൻ്റെ ചുരുക്കപ്പെട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കുമെന്നുള്ളതാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ എൽ ഇ സി എൽ ജി എസിൻ്റെ ഒക്കെ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞ് തുടർന്നുള്ള 2-3 മാസത്തിനുള്ളിൽ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഫിസിക്കലിന് വേണ്ടി പരിപൂർണമായിട്ട് ശ്രമിക്കുക. ഫിസിക്കൽ എന്ന് പറയുന്നത് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 1 മാസം കൊണ്ട് ചെയ്താൽ കിട്ടുന്നൊരു കാര്യമല്ല. 2-3 മാസം നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ ഫിസിക്കൽ എന്നുള്ള കടമ്പ കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വളരെയധികം ടെൻഷനില്ലാതെ സമയം എടുത്തുകൊണ്ട് നന്നായിട്ട് ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്യാൻ ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രമിക്കേണ്ടതാണ്. ഒരു ലാസ്റ്റ് അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയാനാണ്, എൽ ഡി സി എൽ ജി എസ് തസ്തികയിൽ ഉദ്യോഗാർത്ഥികൾ കുറച്ചതുപോലെ പോലീസ് സേനയിൽ ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിയും കുറയ്ക്കില്ല എന്നുള്ളതാണ് വസ്തുത. ബാക്കി എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെയും പി എസ് സിയുടെയും കയ്യിലാണ്. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവരും ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, മാക്സിമം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കുക. അതിനുള്ളൊരു ഒരു സംഘടിത സ്വഭാവം എല്ലാവരും കാണിക്കുക. ഒരു കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ
നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടും കൂടുതൽ ആളുകളെ എടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരും യുക്തിപരമായി ചിന്തിച്ച് പെരുമാറുക. പി എസ് സിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരും തന്നെ ഒരു ഉപദേശകനായിട്ട് മുന്നിൽ നിൽക്കുന്നൊരു സംഭവമില്ല. ഓരോ ഉദ്യോഗാർത്ഥിയും അതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട്, വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകുന്നത് കൊണ്ടാണ് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഗുഡ് ബൈ.